നമസ്കാരം. കർമ്മ ടോപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. പ്രതിപക്ഷവും മാധ്യമങ്ങളും വിചാരിച്ചാൽ താൻ തകരില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ വളർച്ചയിൽ ചിലർക്ക് അതൃപ്തി. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം. ബഡ്ജറ്റിൽ കൂട്ടിയതൊന്നും കുറച്ചില്ല. ഇന്ധന സെസ് പിൻവലിക്കില്ലെന്ന് ധനമന്ത്രി. പ്രതിപക്ഷം പ്രതിഷേധിച്ചിറങ്ങിപ്പോയി. ചിന്താ ജെറോം കുടുംബസുഹൃത്ത് വാടക നൽകിയാണ് റിസോർട്ടിൽ താമസിച്ചതെന്ന് റിസോർട്ട് ഉടമ. കൈക്കൂലി വിവാദ കേസ്. അഡ്വക്കേറ്റ് സെബി ജോസ് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. തുർക്കി ദുരിതാശ്വാസത്തിന് കേരളത്തിന്റെ വക 10 കോടി. കൊച്ചി വെള്ളക്കെട്ട് മാറ്റാനും 10 കോടി രൂപ ബഡ്ജറ്റിൽ അനുവദിച്ചു. പന്തീരങ്കാവ് യു എഫ് പി എ കേസിൽ എൻ ഐ എക്ക് തിരിച്ചടി. അലൈൻ ഷുഹൈബിന്റെ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം കോടതി തള്ളി. ഇന്ധന സെസിനെതിരെ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. കൊച്ചിയിൽ പോലീസിന് നേരെ കുപ്പിയർ. കളമശ്ശേരിയിലെ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് വിവാദം. അനിലും അനൂപും കൂടിക്കാഴ്ച നടന്ന ദൃശ്യങ്ങൾ പുറത്ത്. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി. വീടുകളുടെ എണ്ണത്തെ ചൊല്ലി നിയമസഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷ വാക്പോര്. കെ ടി യു വി സി സിസ തോമസിനെ മാറ്റണമെന്ന ആവശ്യം. ഗവർണറോട് സർക്കാർ ശുപാർശ ചെയ്യണമെന്ന് സിൻഡിക്കേറ്റ്. തുർക്കിയിലും സിറിയയിലും ഭൂചലനം. മരണസംഖ്യ 9500 കടന്നു. ദുരന്ത മേഖലകൾ സന്ദർശിക്കാൻ തുർക്കി പ്രസിഡന്റിന്റെ നീക്കം. നടിയെ ആക്രമിച്ച കേസ്. മഞ്ജു വാര്യറെ 16 വീണ്ടും വിസ്തരിക്കും. ട്രാൻസ്ജെൻഡർ ദമ്പതികളായ സിയയ്ക്കും സഹദിനും കുഞ്ഞു പിറന്നു. പ്രധാനമന്ത്രി വിഭാവനം ചെയ്ത നമാമി ഗംഗ ദേവഭൂമിയിൽ യാഥാർത്ഥ്യമാക്കി ഉത്തരാഖണ്ഡ് സർക്കാർ. തിരുവനന്തപുരത്ത് നിയന്ത്രണം നഷ്ടമായ വിമാനം ഇടിച്ചിറക്കി. അപകടം. പരിശീലന പറക്കലിനിടെ പ്രസവത്തെ തുടർന്ന് മരണം. ചികിത്സാ പിഴവ് ആരോപിച്ച് ബന്ധുക്കൾ. കൽപ്പറ്റ സ്വദേശി ഗീതുവാണ് മരിച്ചത്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളോട് അവസാനിക്കുന്നു. അടുത്ത ടോപ്പ് ന്യൂസ് ബുള്ളറ്റിൻ നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക്.